أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را تلك آيات الكتاب المبين. إنا أنزلناه قرآنا عربيا لعلكم تعقلون. نحن نقص عليك أحسن القصص بما أوحينا إليك هذا القرآن وإن كنت من قبله لمن الغافلين. إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين. قال يا بني لا تقصص رؤياك على إخوتك فيكيدوا لك كيدا إن الشيطان للإنسان عدو مبين. صدق الله مولانا العلي العظيم. ഏറ്റവും ആദരണീയരായ പണ്ഡിതന്മാരെ, ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, മുഹബ്ബീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ ബദർ ദിനമാണ്. മഹാന്മാരായ ബദരീങ്ങളുടെ അനുസ്മരണവും അതുപോലെ തന്നെ പ്രത്യേകം അന്നദാനവും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടത്തപ്പെടുന്ന അവസ്മരണീയമായ ഒരു ദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തിന് വളരെ വലിയ പ്രാധാന്യം മഹാന്മാരായ പണ്ഡിതന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. ബദരീങ്ങളുടെ പേരുകൊണ്ട് തവസ്സുല് ചെയ്യലും പ്രത്യേകം ദുആ ചെയ്യലുമൊക്കെ സുന്നത്താണ് എന്ന് മഹാന്മാരായ താബിഈങ്ങളിൽപ്പെട്ട പല പ്രമുഖന്മാരായ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഹാന്മാരായ ബദരീങ്ങളെ അവരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലും മറ്റുള്ള രാജ്യങ്ങളിലും മഹാന്മാരായ ബദരീങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ ഇന്ന് ബോധപ്പെട്ട ചില ആയത്തുകളിലേക്കാണ് നമുക്ക് ചർച്ച നടത്തേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന 29 അധ്യായങ്ങൾ വിശുദ്ധമായ ഖുർആനിലുണ്ട്. അവയിലൊന്നാണ് സൂറത്ത് യൂസുഫ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലുണ്ടായ ഒട്ടനവധി അത്ഭുതകരമായ ചരിത്ര സത്യങ്ങളാണ് വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യൂസുഫിലൂടെ അല്ലാഹു തആല നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതോടുകൂടെ തന്നെ മനുഷ്യന്മാരായ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്വപ്നങ്ങളെ സംബന്ധിച്ചുള്ള വ്യാഖ്യാനവും അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഖുർആനിലൂടെ, ഈ അധ്യായത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. സ്വപ്നം എങ്ങനെ വ്യാഖ്യാനിക്കണമെന്നുള്ള ഇൽഹാമിയായ അറിവ് അഥവാ അല്ലാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ അറിവ് കൊണ്ട് ആദരിക്കപ്പെട്ട മഹാനായിരുന്നു ചരിത്രത്തിൽ കഴിഞ്ഞുപോയ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം.
സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുത്ത ധാരാളം പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ, തന്റെ പിതാവായ യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂട്ടത്തിൽ, ഏറ്റവും മഹോന്നതമായ ശ്രേണിയിലായിരുന്നു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ അത്ഭുതകരമായ പല സംഗതികളും ലോകത്ത് ഉണ്ടാകുമ്പോൾ അതിന്റെയൊക്കെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് അള്ളാഹു തആല ചില മഹാത്മാക്കൾക്ക് വിവരം കൊടുക്കുക പതിവാണ്. അത്തരം മഹാത്മാക്കൾപ്പെട്ട മഹാനായിരുന്നു മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. അലിഫ് ലാം റാ, ഇതിന് മഹാന്മാരായ പണ്ഡിതന്മാർ ചിലരൊക്കെ വിവിധ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ എന്നാണ് അതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. തിൽക്ക ആയാത്തുൽ കിതാബിൽ മുബീൻ, തിൽക്ക ആയാത്തുൽ കിതാബിൽ മുബീൻ, തിൽക്ക അവ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ലൗഹുൽ മഹ്ഫൂദിൽ കുറിച്ചിട്ട ഒരുപാട് ദൃഷ്ടാന്തങ്ങളിലേക്കാണ് സൂചന. ആയാത്തുൽ കിതാബിൽ മുബീൻ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വ്യക്തമായ ഗ്രന്ഥത്തിലെ ദൃഷ്ടാന്തങ്ങളാകുന്നു, അഥവാ ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കുറിച്ചിട്ടതായ വ്യക്തമായ ദൃഷ്ടാന്തം. ആ ദൃഷ്ടാന്തങ്ങളിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വ്യക്തമായിട്ടുള്ള ഗ്രന്ഥത്തിന്റെ ദൃഷ്ടാന്തങ്ങളാകുന്നു, ആയത്തുകളാകുന്നു. ഇന്ന അൻസൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലകും തഅഖിലൂൻ, തീർച്ചയായും അങ്ങേക്ക് നാം അറബി ഭാഷയിലുള്ള ഖുർആനെ ഇറക്കിത്തന്നു നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി, ചിന്തയുള്ളവരായിത്തീരുവാൻ വേണ്ടി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്കിറക്കപ്പെട്ട ഖുർആൻ അറബി ഭാഷയിലാണ്, നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയും അറബിയാണല്ലോ, നിങ്ങളുടെ നാട്ടുകാരുടെ ഭാഷയും അറബിയാണ്, സ്വർഗത്തിലെ ഭാഷയും അറബിയാണ്, ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന മാതൃഭാഷയും അറബിയാണ്, അതുകൊണ്ട് തന്നെ അറബിയിലുള്ള ഖുർആനിനെ അങ്ങേക്ക് നമ്മൾ ഇറക്കി, താങ്കൾക്കും അതുപോലെ താങ്കളുടെ പിൽക്കാലത്ത് വരുന്ന ആളുകൾക്കും ചിന്തിക്കുവാൻ വേണ്ടി. ഖുർആനിന്റെ മാസ്മരിക ശക്തിയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. മറ്റൊരു ഗ്രന്ഥങ്ങൾക്കുമില്ലാത്ത പ്രത്യേകമായ മാസ്മരിക ശക്തിയാണ് ഖുർആനിന്. അറബി ഭാഷയുടെ ശക്തി വളരെ വലുതാണ്. ഒരു ചെറിയ വാക്കുകൊണ്ട് തന്നെ അനേകം ആയിരം ആശയങ്ങളെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ ഒരേ ഒരു ഭാഷ അറബിയാണ്. ഒരു വാക്കിന്റെ അർത്ഥം തന്നെ കിട്ടുന്ന ഭാഷകളാണ് ലോകത്തുള്ള എല്ലാ ഭാഷകളും. എന്നാൽ അറബി വ്യത്യസ്തമാണ്. ഒരു വാക്കിൽ നിന്ന് വിവിധ ആശയങ്ങൾ, വിവിധ കൂലങ്കശമായ ആശയങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ, ഒറ്റ പദം കൊണ്ട് തന്നെ ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഏക ഭാഷ അറബിയാണ്. ഇംഗ്ലീഷോ ഹിന്ദിയോ മലയാളമോ സംസ്കൃതമോ തെലുങ്കോ കന്നഡയോ ഗുജറാത്തിയോ മറാത്തിയോ അങ്ങനെ ഏത് ഭാഷ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലൊക്കെ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന്റെ ആശയം തന്നെ ലഭിക്കുകയുള്ളൂ. എന്നാൽ അറബി അങ്ങനെയല്ല. പ്രത്യേകിച്ച് അറബിയിൽ പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണം വളരെയധികം മാസ്മരികമായ അവതരണമാണ്. ഒരു വാക്കുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അനേകായിരം ആശയങ്ങളെയാണ് നമുക്ക് നമ്മുടെ മനസ്സുകളിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക് കോറിയിട്ട് തരുന്നത്. ലഅല്ലകും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ വഇൻ കുന്ത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ. നഹ്നു നമ്മൾ നഖുസ്സു അലൈക, അങ്ങേക്ക് നമ്മൾ ചരിത്രം പറഞ്ഞു തരുന്നു. അഹ്സനൽ ഖസസ്, ഒരുപാട് ഒട്ടനവധി ചരിത്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായ ചരിത്രം. ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ അങ്ങേക്ക് നമ്മൾ വഹി അറിയിച്ചു തരുന്നതിലൂടെ. ധാരാളം പ്രവാചകന്മാരുടെ മഹത്വക്കളുടെ ചരിത്രങ്ങൾ അങ്ങേക്ക് നാം പറഞ്ഞു തരുന്നു. വഇൻ കുന്ത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ, അങ്ങ് അവകളെ സംബന്ധിച്ച് മുമ്പ് അറിവുള്ളവരായിരുന്നില്ല.
അഥവാ ആ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളെ കുറിച്ച് അങ്ങേക്ക് അറിയില്ലായിരുന്നുവല്ലോ. ആ നിലക്ക് അവരെക്കുറിച്ച് അങ്ങേക്ക് വിവരം തരുന്നതും എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിപ്പോയത് എന്നതിനെ സംബന്ധിച്ച് അങ്ങേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നതും അങ്ങേക്ക് ഏറ്റവും വലിയ നിഅമത്തായി കൊണ്ടാണ്. വൈങ്കുന്ത അങ്ങാണെങ്കിൽ ശരീമിൻ കബലിഹി, ആ പ്രവാചകന്മാരുടെ ആ ചരിത്രങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ലമിനൽ ഖാഫിലീൻ, ആ ചരിത്രങ്ങളെ കുറിച്ച് അറിവില്ലാത്തവരാണ്. അതുകൊണ്ട് ഇത് ചിന്തിക്കുന്നവ മുഴുവൻ ആളുകൾക്കും ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. മുൻഗാമികളായ പ്രവാചകന്മാരുടെ ജീവചരിത്രത്തിലേക്ക് എത്തിനോട്ടം നടത്തുക എന്നുള്ള സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. കാരണം ഭൂമിയിൽ നമുക്ക് നമ്മുടെ മിസാലുകൾ, നമ്മുടെ മുൻഗാമികളുടെ ഉദാഹരണങ്ങൾ വരച്ചു കാണിച്ചു തരുന്നത് പ്രവാചകന്മാരുടെ ജീവിതത്തിലൂടെയാണ്. ഓരോ പ്രവാചകനും ഈ ലോകത്തേക്ക് വന്നത് വ്യക്തമായ ലക്ഷ്യത്തോടുകൂടെയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ്. ആ പ്രവാചകന്മാർ അവരുടെ സമുദായത്തിൽ നേൽക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും ആ പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രത്യേക മുഅ്ജിസത്തുകളെ സംബന്ധിച്ചും അവരുടെ ജീവിതത്തിലുണ്ടായ മാനുഷികമായ സംഗതികളെ സംബന്ധിച്ചും വ്യക്തമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇത് ഖാല യൂസുഫു ലി അബീഹി യാ അബത്തി ഇന്നി നദർത്തു ഇന്നി റഅയ്തു അഹദ അസറ കൗകബ വശംസ വൽ ഖമറ റഅയ്തുഹും ലി സാജിദീൻ. ഇത് ഖാല യൂസുഫു ലി അബീഹി, മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം, യാ അബത്തി അല്ലയോ ഉപ്പ, ഇന്നി റഅയ്തു അഹദ അസറ കൗകബ, തീർച്ചയായിട്ടും 11 നക്ഷത്രങ്ങളെ ഞാൻ കണ്ടു, വശംസ സൂര്യനെയും വൽ ഖമറ ചന്ദ്രനെയും കണ്ടു, റഅയ്തുഹും ലീ സാജിദീൻ, അവയെല്ലാം എനിക്ക് സാഷ്ടാംഗം നമിക്കുന്നതായിക്കൊണ്ട് സുജൂദ് ചെയ്യുന്നതായിക്കൊണ്ട്. 11 നക്ഷത്രങ്ങളെയും അതുപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും ഞാൻ എനിക്ക് സുജൂദ് ചെയ്യുന്നതായിക്കൊണ്ട് എനിക്ക് കാണാൻ സാധിച്ചു. ഉറക്കത്തിൽ എനിക്ക് സ്വപ്ന ദർശനമുണ്ടായി. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവായ യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിനോടാണ് ഈ സംഭവം പറയുന്നത്. യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ പറഞ്ഞു, ഖാല യാ ബുനയ്യ لا تقصص رؤياك على اخوتك فيكيدوا لك كيدا ان الشيطان للانسان عدو مبين. يا بني يا കുഞ്ഞുമോനെ, لا تقصص, നീ ചരിത്രം പറയരുത്, റുഇയാക്ക നിന്റെ ഈ കിസ്സ, നിന്റെ ഈ സ്വപ്നം നീ ആരോടും പറയരുത്, അത് നീ ചർച്ചാ വിഷയമാക്കരുത്, على اخوتك നിന്റെ സഹോദരങ്ങളോട്. فيكيدوا لك كيدا, അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിന്നെ ചതിയിൽ അകപ്പെടുത്തും. ഇന്ന ശൈത്വാന, തീർച്ചയായിട്ടും ശൈത്വാൻ, ലിൽ ഇൻസാനി, മനുഷ്യന് അതുവുൻ മുബീൻ, വ്യക്തമായ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ശൈത്വാന്റെ കണിവരൽപ്പെട്ടുകൊണ്ട് അവർ നിന്നെ ചതിക്കാൻ വേണ്ടി നോക്കും. നിന്റെ സഹോദരങ്ങളോട് വിവരം നീ പറയരുത് എന്ന് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, തന്റെ കുഞ്ഞുമോനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഇവിടെ നിന്ന് നമുക്കൊരുപാട് പാഠങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അതായത്, സഹോദരന്മാർ പരസ്പരം ചതിയന്മാരായിത്തീരുന്ന കാലഘട്ടം, ഒരിക്കലും ആ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഭാവിയിൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും വരാൻ പോകുന്ന കാലഘട്ടത്തിലുമൊക്കെ മനുഷ്യൻ പരസ്പരം ശത്രുക്കളായിരിക്കുമെന്നുള്ള വലിയൊരു പാഠം. ഒരിക്കലും തന്നെ വിശ്വസ്തന്മാരല്ലാത്ത ആളുകളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്ന വലിയൊരു പാഠം ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കാരണം മഹാനായ യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയാം തന്റെ ഭാര്യമാരുടെ ചില ആളുകളുടെ സ്വഭാവങ്ങൾ. പരസ്പരം സ്പർദ്ധയിലും അതുപോലെ തന്നെ പരസ്പരം വളരെ മോശമായ പെരുമാറ്റത്തിലുമായിരുന്നു ആ ഭാര്യമാരിൽ അധിക പേരും ഉണ്ടായിരുന്നത്. അപ്രകാരം തന്നെയായിരുന്നു കുട്ടികളുടെയും സ്വഭാവം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടും ശത്രുത വെച്ചുകൊണ്ടുമായിരുന്നു അവരുടെ നീക്കം. അതുകൊണ്ട് തന്നെ നിന്റെ ഈ ചരിത്രം, നീ കണ്ട സ്വപ്ന വാർത്ത ഒരിക്കലും അവരോട് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിന്നെ ചതിയിൽ അകപ്പെടുത്തും. അതുകൊണ്ട് നീ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും മനുഷ്യന് പ്രത്യക്ഷ ശത്രുവാണ് ഈ പിശാജ്, ലഅനത്തുല്ലാഹി അലൈഹി, പിശാജാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുക എന്ന്. കാരണം മനുഷ്യന് അസൂയ വർദ്ധിച്ചു കഴിഞ്ഞാൽ, ഒരു സഹോദരൻ തന്റെ സഹോദരനോട് അസൂയ തോന്നിക്കഴിഞ്ഞാൽ അവനെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണമെന്നുള്ള ചിന്ത അവന്റെ ഹൃദയത്തിൽ പിശാജിട്ട് കൊടുക്കുന്നു. ആ പിശാജിന്റെ കുതന്ത്രങ്ങൾക്ക് വശംവദനായിക്കൊണ്ട് തന്റെ സഹോദരനെ കൊന്നുകളയാൻ പോലും മനുഷ്യൻ മടിക്കുകയില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച വിഷയം അതായിരുന്നല്ലോ. തന്റെ സഹോദരന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ പദവികൾ നൽകിയപ്പോൾ,
മഹാനായിരിക്കുന്ന ഹാബീൽ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഖാബീലും, അവർ രണ്ടുപേരും ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്തതികളായിരുന്നുവല്ലോ. രണ്ടുപേരുടെയും സദക്ക അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ അടുക്കൽ രണ്ടുപേരും സദക്ക സമർപ്പിക്കുകയും അങ്ങനെ ഹാബീൽ റളിയല്ലാഹുവിന്റെ സദക്ക മാത്രമാണ് അല്ലാഹു തആല സ്വീകരിച്ചത്, ഖാബീലിന്റേത് തള്ളി. മാത്രമല്ല ഖാബീലിന്റെ കൂടെ പ്രസവിക്കപ്പെട്ട പെൺകുട്ടിയെ ഖാബീലിന് വിവാഹം കഴിക്കണമെന്ന ഉത്കടലമായ ആഗ്രഹമുണ്ടായി. ആദം അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നീ അല്ലാഹുവിന്റെ കൽപ്പനക്ക് മാറി ചെയ്യരുത്, അള്ളാഹുവിന്റെ കൽപ്പനക്ക് നീ വിഘാതം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ നിന്നെ നശിപ്പിക്കും. ഹാബിയ റളിയല്ലാഹുവിന്റെ കൂടെ പിറന്ന പെണ്ണ് അവൾ വിരൂപിയായ സുന്ദര സൗന്ദര്യമില്ലാത്ത പെണ്ണായിരുന്നു, അതിനെയായിരുന്നു ഖാബീൽ വിവാഹം കഴിക്കേണ്ടിയിരുന്നത്. പക്ഷേ തന്റെ കൂടെ പിറന്ന പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന ശാഠ്യ മനോഭാവത്തോടുകൂടെ ഹാബീൽ ഉറച്ചു നിന്നു. അങ്ങനെ അവന്റെ ഹൃദയത്തിലും പിശാജ് ഇതുപോലെ തന്നെ തന്ത്രങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ഖാബീലിന്റെ മനസ്സിന്റെ ഉള്ളിൽ കയറിക്കൊണ്ട് പിശാജ് ദുർബോധനം നടത്തുകയും ആ ദുർബോധനത്തിൽ വശംവദനായിക്കൊണ്ട് അവസാനം തന്റെ സഹോദരനെ കൊന്നുകളയണമെന്നുള്ള ഒരു ആശയം അവന്റെ മനസ്സിൽ ഉദിച്ചു. അങ്ങനെ കൊല്ലാൻ വേണ്ടി ചെന്നപ്പോൾ ഹാബീൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത്രേ നീ എന്തിനാണ് എന്നെ കൊല്ലുന്നത്, എന്തിനു വേണ്ടിയാണ് നീ എന്നെ കൊല്ലുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇഹ്സാൻ കാണിച്ചു തരട്ടെ, ഈമാനിൽ അള്ളാഹു നമ്മെ അടിയുറപ്പിച്ചു നിർത്തട്ടെ എന്നൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും അവന്റെ മനസ്സിൽ പിശാജ് കുടിയേറിയിരിക്കുകയായിരുന്നു. അങ്ങനെ അസൂയയുടെ മേൽ, കുസുമ്പിന്റെ മേൽ, നിസാരപ്പെട്ട കാര്യത്തിന്റെ മേൽ തന്റെ സഹോദരൻ അവൻ കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞു എന്ന് മാത്രമല്ല, ആ കൊന്നുകളഞ്ഞതിനു ശേഷം ജഡം എന്ത് ചെയ്യണമെന്നറിയാതെ കുറെ ദിവസങ്ങളോളം മാസങ്ങളോളം ആ ജഡവും ചുമന്ന് നടന്നു ആ ഖാബീൽ എന്ന് പറയുന്ന സഹോദരൻ. അങ്ങനെ കുറെ കാലം ഭൂമിയിലൂടെ നടന്നതിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലേക്ക് ഒരു കാക്കയെ പറഞ്ഞയച്ചു. ഒരു കാക്ക തന്റെ സഹോദരനായ മറ്റേ കാക്കയെ കൊന്നുകൊണ്ട് ആ കാക്ക തന്റെ കാലുകൊണ്ട് ഭൂമിയിൽ കുഴിയുണ്ടാക്കുകയും അങ്ങനെ ആ കുഴിയിൽ തന്റെ സഹോദരനായ കാക്കയിട്ട് മൂടുകയും ചെയ്യുന്ന രംഗം ഖാബീൽ കണ്ടു. ആ ഖാബീലിനും തോന്നി ഇതുപോലെയാണ് മനുഷ്യനെ മറവ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെ അസൂയാവഹമായ ഒരുപാട് സംഗതികൾക്ക് തുടക്കം കുറിച്ച ആളാണ് പിശാജ് ലഅനത്തുല്ലാഹി അലൈഹി. മനുഷ്യന്റെ ഹൃദയത്തിൽ കയറിക്കൂടി കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നന്മ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയില്ല. അങ്ങനെ ശത്രുക്കളാക്കുകയും സുഹൃത്തുക്കൾക്കിടയിലും സഹോദരങ്ങൾക്കിടയിലുമൊക്കെ ശത്രുത ഉണ്ടാക്കിക്കൊണ്ട് മനുഷ്യനെ വഴിപഴപ്പിക്കുന്ന ഏറ്റവും വലിയ തന്ത്രങ്ങളാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പുറത്തെടുക്കാറുള്ളത്. അതാണ് മഹാനായ യഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്, തീർച്ചയായും മനുഷ്യന് വ്യക്തമായ ശത്രുവാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ആ പിശാചിന്റെ ശത്രുതയിൽ നിന്ന്, ആ പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഏകോദര സഹോദരന്മാരെ പോലെ പരിശുദ്ധമായ ബദറു ദിനത്തിൽ മഹാന്മാരായ ബദരീകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈമാനിന് വേണ്ടി കൂട്ടായി പ്രവർത്തിച്ച് ജീവിച്ചതുപോലെ അള്ളാഹുവിന്റെ ഇസ്ലാമിനെ ലോകത്ത് ഉന്നതിയിലെത്തിക്കുവാൻ, ആ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുവാൻ ശക്തമായ വിങ്ങായി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സഹോദരങ്ങളായ നമ്മുടെ ഓരോരുത്തരുടെയും സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു സഫയാക്കട്ടെ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു.